ഹായ് സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം 6th സെമസ്റ്ററിലെ വുമൺ ആൻഡ് സൊസൈറ്റി എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതിലെ ഫസ്റ്റ് മൊഡ്യൂൾ നമ്മുടെ 6th സെമ്മിൻ്റെ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വോയിസ് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നോട്ട് ബേസ് ആയിട്ടാണ് നമ്മളിവിടെ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന നോട്ടുകൾ നിങ്ങൾ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിലൂടെ നിങ്ങൾ പഠിക്കുക. ഒന്നുകിൽ നിങ്ങൾ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ആദ്യത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നേച്ചർ ആൻഡ് ഇമ്പോർട്ടൻസ് ഓഫ് വുമൺ സ്റ്റഡീസ് എന്നുള്ളതാണ്. അപ്പം ആ ഒരു മൊഡ്യൂളിൽ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് വുമൺ സ്റ്റഡീസാണ്. എന്താണ് ഈ വുമൺ സ്റ്റഡീസിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ്, അതിൻ്റെ പ്രാധാന്യങ്ങൾ എന്തിനാണ് ഈ വുമൺ സ്റ്റഡീസിന് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നത്, എന്തിനാണ്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാണ്. നമുക്കറിയാം, ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യം നൽകുന്ന റെലവൻ്റായിട്ട് നിൽക്കുന്നൊരു മേഖലയാണ് എന്നുള്ളത് സ്ത്രീകളുടെ പഠനം, വുമൺ സ്റ്റഡീസ് എന്നുള്ളത്. കാരണം സ്ത്രീകളുടെ സ്റ്റാറ്റസ്, അതായത് നിലവാരം, അതേപോലെ തന്നെ അവരുടെ അവസ്ഥ, അതേപോലെ തന്നെ അവരുടെ സാമൂഹിക കർത്തവ്യങ്ങൾ തുടങ്ങിയവയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സ്ത്രീ പഠനങ്ങൾ ഉയർന്നു വന്നത്. അതായത് എന്തൊക്കെയാണ് സ്ത്രീകളുടെ നിലവാരവും അവരുടെ അവസ്ഥയും സാമൂഹിക കർത്തവ്യങ്ങൾ എന്നിവയുമായിട്ടുള്ള ബന്ധപ്പെട്ടാണ് ഈ സ്ത്രീ പഠനം, അതായത് വുമൺ സ്റ്റഡീസ് എന്തായിട്ടുള്ളത് ഉയർന്നു വന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ദുർബല വിഭാഗമായി പരിഗണിക്കപ്പെടുന്ന ഒരു സ്ത്രീ വിഭാഗം. കാരണം പുരുഷ മേധാവിത്വം സമൂഹത്തിൽ അടിച്ചമർത്തലുകൾക്ക് ഇരയായി കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ വിഭാഗം എന്ന രീതിയിലാണ് ദുർബലമായിട്ടുള്ള വിഭാഗമെന്ന് സ്ത്രീകളെ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു വിഭാഗം വിദ്യാഭ്യാസപരമായി ഉയർച്ച കൈവരിച്ചിട്ടും തൊഴിൽ മേഖലകളിൽ പ്രവേശിച്ചിട്ടും അർഹമായിട്ടുള്ളൊരു സ്ഥാനം സ്ത്രീകൾക്ക് സമൂഹത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം കുടുംബത്തിലും സമൂഹത്തിലുമുള്ള സ്ത്രീകളുടെ അവസ്ഥയാണ് സ്ത്രീ പഠനം, അതായത് വുമൺ സ്റ്റഡീസിന് എന്ത് ചെയ്യുന്നത്, പ്രചോദനം നൽകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാക്കാം, ഈ വുമൺ സ്റ്റഡീസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമുള്ളൂ. അത് നിങ്ങൾ എന്ത് ചെയ്യാം, നോട്ട് ചെയ്തെടുത്താൽ മതി, പഠിച്ചെടുത്താൽ മതി. ഓക്കെ, പിന്നെ അടുത്ത ഭാഗമായിട്ട് പറയുന്നത് ഒബ്ജക്റ്റീവ്സ് ആൻഡ് റെലവൻസ് ഓഫ് വുമൺ സ്റ്റഡീസാണ്. അതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, അതേപോലെ തന്നെ റെലവൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പ്രാധാന്യം എന്താണ്, അതേപോലെ തന്നെ ഓഫ് വുമൺ സ്റ്റഡീസിൻ്റെയൊക്കെ ഒബ്ജക്റ്റീവ്സും റെലവൻസുമാണ് ഇവിടെ പറയുന്നത്. വെറും 4 പോയിൻ്റ് മാത്രമേ ഞാൻ ഓരോ സബ് ടൈറ്റിൽ പറയുള്ളൂ. ആ 4 പോയിൻ്റ് മാത്രം നിങ്ങൾ പഠിച്ച് എഴുതിയാൽ മതി, മാർക്ക് കിട്ടും. മനസ്സിലായോ? നിങ്ങൾ എസ്സേ ഒക്കെ എഴുതുമ്പോൾ ആ 4 പോയിൻ്റ് മാത്രം കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, എഴുതി വെക്കുക. എന്നിട്ട് വേണമെങ്കിൽ അടിവരയിട്ട് കൊടുക്കുക. ഓക്കെ, എന്നാൽ കേട്ടോളൂ. ഏതാണ് ഒന്നാമത്തെ പോയിൻ്റ്? എന്താ, അതായത് ഈ വുമൺ സ്റ്റഡീസിൻ്റെ ഒബ്ജക്റ്റീവ്സും റെലവൻസും ആണ് ഇവിടെ പറയുന്നത്. കുടുംബത്തിലും സമൂഹത്തിലും സ്ത്രീകൾ അദൃശ്യരാണ്. ഈ അദൃശ്യത ഇല്ലാതാക്കിക്കൊണ്ട് അവരെ സമൂഹത്തിന് മുന്നിൽ ദൃശ്യമാക്കുന്നു. മനസ്സിലായോ? അതായത് കുടുംബത്തിലും അതേപോലെ തന്നെ സമൂഹത്തിലും സ്ത്രീകൾ എന്തായിരുന്നില്ല, മുന്നോട്ട് വരുന്നില്ല. അതിനെ ഇല്ലാതാക്കി സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരാനാണ് ഈ ഒരു ഒബ്ജക്റ്റീവ്സ്, വുമൺ സ്റ്റഡീസിൻ്റെ ഒബ്ജക്റ്റീവ്സ് പറയുന്നത് ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് പറയുന്നത് നമുക്കറിയാവുന്ന ചെറിയ വിഷയങ്ങൾ മാത്രമുള്ള ഇതിലുണ്ടാവുള്ളൂ. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ വിഷയത്തെ കണ്ടാൽ മതി. ഈ വിഷയത്തോടുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ അത് ആ ഒരു അപ്രോച്ച് കൊടുത്താൽ, ആ ഒരു സാമീപ്യം കൊടുത്താൽ മതി ഇതിന്. ഓക്കെ, രണ്ടാമത്തത് സ്ത്രീകളെ സംബന്ധിച്ച് നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകളെ വിമർശനാത്മകമായി വിലയിരുത്തുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. അതിനെയൊക്കെ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റഡി ചെയ്യുക, വിമർശനാത്മകമായിട്ട് വിലയിരുത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തതായിട്ട് സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചും പദവിയെക്കുറിച്ചും സമൂഹത്തിലുള്ള മനോഭാവങ്ങളിൽ മാറ്റം വരുത്തുക. കാരണം സമൂഹത്തിനൊരു മനോഭാവമുണ്ട്, സ്ത്രീകളെ ഒന്നിനും പറ്റില്ല, സ്ത്രീകൾക്ക് പങ്ക് വേണ്ട, സ്ത്രീകൾക്ക് കുറഞ്ഞ പദവി മതി. നമുക്കറിയാവുന്ന വിഷയമാണല്ലോ. ഇപ്പം ഇലക്ഷൻ എടുത്ത് നോക്കിയാലും മറ്റുള്ള കൺസെഷൻ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ സ്ത്രീകൾക്ക് കൺസെഷൻ എന്ന് പറയുന്നത്. അപ്പം അവരുടെ പദവിയിൽ എന്തുണ്ട്,
കുറവാണ് ഉള്ളത്, അതിന് മാറ്റം വരുത്തുക എന്നുള്ളത്. അവസാനമായിട്ട് ലാസ്റ്റ് പറയുന്നത് പ്രത്യുൽപാദനത്തിനുള്ള ഉപകരണം എന്ന നിലയിലേക്ക് സ്ത്രീയെ തരം താഴ്ത്തുന്നതിന് ചോദ്യം ചെയ്യുക. കാരണം അത്തരത്തിലുള്ള ഉപകരണമായിട്ട് സ്ത്രീ മാറാൻ പറ്റില്ല എന്നുള്ളതാണ് വുമൺ സ്റ്റഡീസിൻ്റെ ഒബ്ജക്റ്റീവ്സും റെലവൻസിലും ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് പാർട്ട് വരുന്നത് വുമൺ സ്റ്റഡീസ് ഇൻ കേരള എന്നുള്ളതാണ്. നമുക്കറിയാം വുമൺ സ്റ്റഡീസ് നമ്മൾ പറഞ്ഞു അതിൻ്റെ റെലവൻസ് എന്താണ്, ഒബ്ജക്റ്റീവ്സ് എന്താണെന്നുള്ളത് ചർച്ച ചെയ്ത വിഷയമാണ്. അടുത്തത് വുമൺ സ്റ്റഡീസ് ഇൻ കേരള. എന്തൊക്കെ സ്റ്റഡീസാണ്, എന്തൊക്കെ പഠനങ്ങളാണ് കേരളത്തിൽ വുമൺ, അതായത് സ്ത്രീകളുടെ പഠനങ്ങളെ പറ്റിയിട്ട് കേരളത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം കേരള സർവകലാശാലയുടെ ഇന്ത്യൻ അസോസിയേഷൻ ഫോർ വുമൺ സ്റ്റഡീസിൻ്റെയും ആഭിമുഖ്യത്തിൽ 1984, അതായത് നമ്മുടെ 1984 ഏപ്രിൽ മാസത്തിൽ തിരുവനന്തപുരം ട്രാൻഡ്രം വെച്ചിട്ടായിരുന്നു നമ്മുടെ ഈ ഒരു ചർച്ച നടന്നിരുന്നത്. ആ ഒരു ചർച്ചയിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ പല രീതിയിലുള്ള സ്ത്രീകളുടെ പഠനത്തെക്കുറിച്ച് വളരെ ആയത്തിൽ ചർച്ച ചെയ്തിരുന്നു എന്നുള്ളതാണ്. നിരവധി പേപ്പറുകൾ അവതരിപ്പിച്ചു. കാരണം ഒരു 500ഓളം പുരുഷന്മാരും ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നുള്ളത് ശ്രദ്ധേയമാണ് എന്നുള്ളതാണ്. കാരണം ആ ഒരു സമ്മേളനം എന്ന് പറയുമ്പോൾ സ്ത്രീകൾ മാത്രം പങ്കെടുക്കേണ്ട ഒരു സദസ്സ് എന്നുള്ളതിലുപരി 500ഓളം പുരുഷന്മാർ അതിൽ പങ്കെടുത്തു. അതേപോലെ തന്നെ ഓരോ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളും അതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ആ ഒരു സദസ്സിൽ, ആ ഒരു സംഗമത്തിൽ, അതല്ലെങ്കിൽ ആ ഒരു സെമിനാറിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ എന്ന് വെച്ചാൽ പല രീതിയിലുള്ള വിഷയങ്ങളെക്കുറിച്ചും അവർ നിരവധി വിഷയങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്തിരുന്നു എന്നുള്ളതാണ്. കാരണം അതിൽ പെട്ടെന്ന് ഒരു നാല് കാര്യങ്ങൾ മാത്രം പറയണം. ആ 4 കാര്യങ്ങൾ മാത്രം നോട്ട് ചെയ്താൽ മതി. ഓക്കെ, ഒന്ന് സ്ത്രീകളും കുടുംബ നിയമവും, മനസ്സിലായല്ലോ. അത് ഡോക്ടർ രാജകുമാരി എന്നുള്ള ആളാണത് ആ ഒരു പ്രബന്ധം അവതരിപ്പിച്ചത്. അതേപോലെ തന്നെ ഭാരതത്തിലെ മുസ്ലിം വ്യക്തിത്വ നിയമം, ആ ഒരു പ്രബന്ധം അവതരിപ്പിച്ചത് ഡോക്ടർ തോമല എന്നുള്ള ആളാണ്. അതേപോലെ തന്നെ മൂന്നാമത്തത് വിവാഹ ജീവിതത്തിലെ സംഘർഷങ്ങൾ, കോൺഫ്ലിക്റ്റ്, നമുക്കറിയാം കോൺഫ്ലിക്റ്റുകളെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളത് അർച്ചന എന്നുള്ള ഒരാളായിരുന്നു. പിന്നെ 4മത്തത് അവസാനമായിട്ട് പറയുന്നത് സ്ത്രീകളും ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരവും, അത് രജനി എന്നുള്ള ഒരാളായിരുന്നു അത് പ്രബന്ധം, ആ ഒരു എസ്സേ അവതരിപ്പിച്ചത് എന്നുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ വുമൺ സ്റ്റഡീസ് ഇൻ കേരള എന്നുള്ള ഒരു എന്തെങ്കിലും ചോദിച്ചാൽ അത് എഴുതേണ്ടത് ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ എസ്സേ ടൈപ്പ് ഈ ഒരു മേഖലയിൽ നിന്ന് വരികയാണെങ്കിൽ തന്നെ ഇത് മൊത്തത്തിൽ ചോദിക്കുള്ളൂ. വുമൺ സ്റ്റഡീസിൻ്റെ റെലവൻസും ഒബ്ജക്റ്റീവ്സും പിന്നെ അതേപോലെ തന്നെ കേരളത്തിലെ വുമൺ സ്റ്റഡീസും ഇന്ത്യയിലെ വുമൺ സ്റ്റഡീസും ആ ഒരു കാര്യങ്ങളാണ് ചോദിക്കാറുള്ളൂ. അപ്പം അങ്ങനെ എസ്സേ എഴുതുമ്പോൾ നിങ്ങളതും കൂടുതലാക്കി എഴുതണം. പക്ഷേ ഇതെന്തെന്ന് വെച്ചാൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വുമണുമായിട്ട്, അതായത് സ്ത്രീയുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന വിഷയങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പം ആ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതുന്ന വിഷയമാണ് ഇതെന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നമ്മുടെ ഈ 2005 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് സ്ത്രീ പഠനങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ ആദ്യമായി ഒരു വകുപ്പ് സ്ഥാപിച്ചത് എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിലെ മിക്ക സർവകലാശാലയും വനിതാ പഠനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വുമൺ സ്റ്റഡീസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2005 എത്തി. അതേപോലെ തന്നെ ഇന്ന് ഈ മോഡേൺ എറയിൽ പോസ്റ്റ് മോഡേൺ എറയിൽ ഇന്ന് എന്തുണ്ട്, പല രീതിയിൽ എല്ലാ യൂണിവേഴ്സിറ്റിയിലും എന്തുണ്ട്, വുമൺ സ്റ്റഡീസിനെ കുറിച്ചുള്ളൊരു വിഷയം ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് വരുന്ന ഭാഗം വുമൺ സ്റ്റഡീസ് ഇൻ ഇന്ത്യ. നമ്മൾ പറഞ്ഞത് വുമൺ സ്റ്റഡീസ് ഇൻ കേരള എന്നായിരുന്നു. അടുത്തതായിട്ട് വരുന്നത് വുമൺ സ്റ്റഡീസ് ഇൻ ഇന്ത്യ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഞാൻ നോട്ട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ വെറുതെ ഒന്ന് കേട്ടാൽ മതി എന്ന് മാത്രം. കാരണം നോട്ട് ചെയ്യാൻ പറയുന്ന ഭാഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറയുന്നത്. അല്ലാതെ ക്ലാസ് കുറേ ലാഗാക്കണം എന്ന താല്പര്യത്തോടെയൊന്നല്ല. ഓക്കെ, അതാദ്യം മനസ്സിലാക്കാം. അപ്പം വുമൺ സ്റ്റഡീസ് ഇൻ ഇന്ത്യ എന്നുള്ളത് ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഒന്ന് മനസ്സിലാക്കാനേ ഉള്ളൂ. അതായത് ഇന്ത്യയിൽ സ്ത്രീ പഠനങ്ങളുടെ തുടക്കം നമുക്കറിയാം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം വുമൺ സ്റ്റഡീസ് എന്നുള്ളത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം 1947 അല്ലേ, അതിനു മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അന്ന് സ്ത്രീ അവളുടെ അനുഭവങ്ങൾ, കുടുംബത്തിലും സമൂഹത്തിലുമുള്ള അവസ്ഥ, അതേപോലെ തന്നെ സ്ത്രീയുടെ പദവി, അതേപോലെ തന്നെ പദവി എന്ന് പറയുമ്പോൾ ഭാര്യ, അമ്മ, മകൾ തുടങ്ങിയ സ്ഥാനങ്ങൾ, ഈ മേഖലകളെല്ലാം സ്ത്രീകൾ
ഈ സ്ത്രീ ഞാൻ പറഞ്ഞ മേഖലകൾ, അതായത് ഏതൊക്കെയാണ് മേഖലകൾ കുടുംബത്തിലും സമൂഹത്തിലുമുള്ള അവസ്ഥയും പദവിയും ഭാര്യ എന്ന നിലയ്ക്ക്, അമ്മ എന്ന നിലയ്ക്ക്, മകൾ എന്ന നിലയ്ക്കുള്ള എല്ലാ രീതിയിലുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട് ഇന്ത്യയിൽ എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അത് നോട്ട് ചെയ്യുക. അതിൽ പ്രധാനപ്പെട്ട സ്ത്രീ പഠനങ്ങളും അവ നടത്തിയിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ പേരുകൾ ഞാൻ താഴെ ഒരു 4 ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അത് മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ആ വുമൺ സ്റ്റഡീസും ഏതൊക്കെയാണെന്നുള്ളതും അത് നടത്തിയ ആളുകളുടെ പേരും. ഓക്കെ, ഫസ്റ്റ് വൺ, വുമൺ ആൻഡ് റൂറൽ ട്രാൻസ്ഫോർമേഷൻ. മനസ്സിലായോ? വുമൺ ആൻഡ് റൂറൽ ട്രാൻസ്ഫോർമേഷൻ എഴുതിയത് മസണ്ടർ എന്ന ആളാണ്. അടുത്തത് രണ്ടാമത്തത് ചേഞ്ചിങ് പൊസിഷൻ ഓഫ് ഇന്ത്യൻ വുമൺ. അത് എഴുതിയത് ശ്രീനിവാസ്. നമുക്കറിയാം MN ശ്രീനിവാസ് എന്ന ആളാണ് എഴുതിയത് ചേഞ്ചിങ് പൊസിഷൻ ഓഫ് ഇന്ത്യൻ വുമൺ എന്നുള്ളത്. അടുത്തത് മൂന്നാമത്തത് വുമൺ ഇൻ പ്രസൻറ്റ് മൂവ്മെൻറ്റ്. അത് DS റോയ് എന്നൊരു വ്യക്തിയാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ എഴുതിയ വ്യക്തികളെയും നോട്ട് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ അവസാനമായിട്ട് നാലാമത്തെ ഒരു വിഷയം എന്നുള്ളത് സ്റ്റാറ്റസ് ഫോർ റൂറൽ വുമൺ ഇൻ ഇന്ത്യ. അത് എഴുതിയത് AM ഖാൻ എന്നവരാണ്. അപ്പോൾ മനസ്സിലായല്ലോ എന്താണ് വുമൺ സ്റ്റഡീസ് ഇൻ ഇന്ത്യ എന്നുള്ളത്. അത് ഒന്നുമില്ല, വുമൺസിനെ കുറിച്ച്, അവരുടെ പദവിയെക്കുറിച്ചും, അതേപോലെ തന്നെ ഭാര്യ എന്ന നിലയ്ക്ക്, അമ്മ എന്ന നിലയ്ക്ക്, മകൾ എന്ന നിലയ്ക്കുള്ള എന്നീ സ്ഥാനങ്ങൾ അല്ലെങ്കിൽ എന്നീ മേഖലകളെക്കുറിച്ച് പഠനം നടത്തി. ആ പഠനം നടത്തിയതിൻ്റെ വിഷയങ്ങളും അതേപോലെ തന്നെ ആരാണ് ആ പഠനം നടത്തിയെന്നത് വ്യക്തികളുടെ പേര് മാത്രമാണ് നമ്മളിതിൽ പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്ത ഭാഗത്തിലേക്ക് കിടക്കാം. അടുത്ത ഭാഗം വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വിഷയമാണ്. കാരണം നമുക്ക് എല്ലാം അറിയുന്നതാണ്. ഓക്കെ, കാരണം ഈ ഒരു ഭാഗം എന്നുള്ളത് സെക്ഷ്വാലിറ്റി എന്നുള്ളതാണ്. നമ്മളെ മാനുഷികമായിട്ട് നമ്മൾ ഒരു വിഷയത്തെ കാണുമ്പോൾ ഫിസിക്കലായിട്ടുള്ള സംഭവങ്ങൾ ആണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവത്തിലെടുക്കുക. ഓക്കെ, ഒന്നാമത് ലൈംഗികത എന്നുള്ളത്, അതായത് സെക്ഷാലിറ്റി എന്നുള്ളത് ഒരു പ്രചോദനമാണ് എന്നുള്ളത് നമുക്കറിയാം. അതൊരു പ്രചോദനമാണ്. അത് വിശപ്പ്, അതേപോലെ തന്നെ ദാഹം എന്നിവ പോലുള്ള ഒരു പ്രേരണയാണ് എന്നുള്ളത് ലൈംഗികത എന്നുള്ളത്. അതേപോലെ തന്നെ പങ്കാളിയുടെ ശരീരം, മനസ്സ്, ആത്മാവ് ഇവ തമ്മിലുള്ള കൂടിച്ചേരലിനുള്ള ഒരു നിർമ്മിത പ്രേരണയാണ് ഈ സെക്ഷാലിറ്റി എന്നുള്ളത്. നമുക്കറിയാം ലൈംഗിക ജീവികൾ എന്ന നിലയിൽ, മനസ്സിലായല്ലോ, അത് സെക്ഷാലിറ്റി ജീവികൾ എന്ന നിലയിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസങ്ങൾ ഏറെയുണ്ട്. കാരണമൊന്നുമില്ല, നമുക്കറിയാവുന്നതുപോലെ തന്നെ പുരുഷ ലൈംഗികാവയവങ്ങൾ ബാഹ്യവും പെട്ടെന്ന് ഉത്തേജിക്കപ്പെടുന്നതുമാണ്. എന്നാൽ ലൈംഗിക പ്രേരണകൾ അവനിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കുകയും പ്രത്യുൽപാദന അവയവങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അതൊന്നുകൂടെ കേൾക്കുക. അതേപോലെ തന്നെ ഇടവിട്ടുള്ള ലൈംഗിക പ്രക്രിയയിലൂടെ പ്രകടിപ്പിക്കുകയും സ്വന്തം പിരിമുറുക്കങ്ങൾക്ക് അഴവ് വരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് പുരുഷൻ്റെ സെക്ഷുവാലിറ്റിയെക്കുറിച്ചാണ്. ഇനി സ്ത്രീയുടെ സെക്ഷുവാലിറ്റിയിലേക്ക് വരുമ്പോൾ സ്ത്രീയുടെ ലൈംഗികാവയവങ്ങൾ ഒരേ സമയം ബാഹ്യവും ആന്തരികവുമാണ്. പുരുഷൻ്റെ നമ്മളെന്താ പറഞ്ഞത്, ഒരേ സമയം ബാഹ്യവും അതേപോലെ തന്നെ ആന്തരികമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. എന്നാൽ സ്ത്രീയുടെ ഒരേ സമയം ബാഹ്യവും ആന്തരികവുമാണ് എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. അവളുടെ ലൈംഗികത ശരീരം മുഴുവൻ വ്യാപിച്ചതാണ്. എന്നാൽ പുരുഷൻ്റെത് അങ്ങനെയല്ല. മനസ്സിലായോ? അതിൻ്റെ വ്യത്യാസങ്ങൾ മാത്രം പഠിച്ചാൽ മതി. മനസ്സിലായോ? അപ്പം അവരുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ മാത്രമേ അവൾ ഉണരുകയുള്ളൂ ലൈംഗികതയിലേക്ക് ഉണരുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം സ്ത്രീകൾക്കും പുരുഷനും അതായത് ലൈംഗികമായിട്ടുള്ള ചോദനകളുണ്ടാവില്ലേ? മനസ്സിലായോ? അപ്പോൾ ഈ ലൈംഗിക ചോദനങ്ങളോട് പ്രതികരിക്കാനുള്ള ജന്മവാസനയുണ്ട് എന്നുള്ളത്. മനസ്സിലായോ? അതിനോട് പ്രതികരിക്കാനുള്ള ജന്മവാസനയുണ്ട്. അതേപോലെ തന്നെ പ്രത്യുൽപാദന പ്രക്രിയയിൽ ഓരോരുത്തരും എന്തൊക്കെ ചെയ്യണമെന്ന് രണ്ടുപേർക്കും അറിയാം. പ്രത്യുൽപാദന പ്രക്രിയയിൽ ഓരോരുത്തരും എന്തൊക്കെ ചെയ്യണമെന്ന് സ്ത്രീക്കും പുരുഷനും അറിയാം എന്നുള്ളതാണ്
അതൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ നമുക്കറിയുന്ന വിഷയങ്ങളാണ്. ഓക്കെ, അപ്പം പ്രത്യുൽപാദന പങ്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്, അതായത് പ്രത്യുൽപാദനത്തിൻ്റെ പങ്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഒരു സ്ത്രീ ലൈംഗിക ബന്ധത്തിൽ പങ്കാളിയാവുന്നത്. അവിടെ അവൾ സ്വീകരിക്കുകയും നിലനിർത്തുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. മനസ്സിലായോ? സ്വീകരിക്കുകയും നിലനിർത്തുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് പഠിക്കാം. അപ്പം സാധാരണഗതിയിൽ പുരുഷൻ മുകളിലും സ്ത്രീ താഴെയുമാണ് കിടക്കുന്നത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ സ്ത്രീകളേക്കാൾ പുരുഷന് അതിൽ സജീവമായി പങ്കെടുക്കുന്നത് നെഗറ്റീവ് ചാർജുള്ള പുരുഷ ബീജം പോസിറ്റീവ് ചാർജുള്ള സ്ത്രീയുടെ അണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ സ്ത്രീ ഗർഭിണിയാവുകയും അവളുടെ ശരീരം മാതൃത്വത്തിന് തയ്യാറാവുകയും ചെയ്യുന്നു. അപ്പോൾ മനസ്സിലായോ സെക്ഷാലിറ്റി എന്നുള്ളത്? സ്ത്രീ പുരുഷൻ ബന്ധത്തിൽ പ്രത്യുൽപാദനം നടക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പം പുരുഷനിലുള്ള നെഗറ്റീവ് ചാർജുള്ള ബീജം സ്ത്രീയുടെ പോസിറ്റീവ് ചാർജുള്ള അണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയും അങ്ങനെ അവൾ ഗർഭിണിയാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? ഓക്കെ, അത് ഇതിൻ്റെ ഗൗരവത്തിലെടുത്ത് പഠിക്കാം. അടുത്തതായിട്ട് നമ്മൾ പറയുന്ന വിഷയം ജെൻഡർ ആൻഡ് ബയോളജി എന്നുള്ളതാണ്. അതായത് ബയോളജിക്കലായിട്ട് ഒരു ജെൻഡർ എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളത്, സ്ത്രീയാണോ പുരുഷനാണോ എന്നെങ്ങനെ നമ്മൾ തിരിച്ചറിയും എന്നുള്ളത്. ഇത് നമ്മൾ പഠിച്ച വിഷയങ്ങളാണ്, എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് പഠിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും ഒന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ ഈ വിഷയം ഇങ്ങനെ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഗൗരവം നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു സബഡിയിലേക്ക് കടക്കാം. ജെൻഡർ ആൻഡ് ബയോളജി എന്നുള്ളത് നമുക്കറിയാം. ജീവിതത്തിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? ഒരു സ്ത്രീയും പുരുഷനും സംയോഗത്തിലൂടെ ഉണ്ടാവുന്നതാണ്. ഒരു മനുഷ്യനുണ്ടാവുന്നത് അങ്ങനെയാണ്. ഈ ബീജസംയോഗം നടക്കുന്ന സമയത്ത് മാതാപിതാക്കളിൽ നിന്നും അവരുടെ 23 ജോഡി ക്രോമോസോമുകൾ ഒന്നിച്ചു ചേരുന്നു. ആ 23 ജോഡി ക്രോമോസോമുകൾ എന്താകുന്നു? പിന്നീട് സിദ്ധാന്തമായി മാറുന്നു. ആ സിദ്ധാന്തം വളർന്ന് ശിശുരൂപത്തിൽ എന്തെയ്യുന്നു? സ്വീകരിക്കുകയും ചെയ്യുന്നു. മനസ്സിലായല്ലോ? എന്താണ് അതിൻ്റെ നാൾവഴികൾ മനസ്സിലായല്ലോ? അപ്പോൾ പിന്നെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ആ 23 ക്രോമോസോമുകൾ സിദ്ധാന്തമാകുന്നു. ആ സിദ്ധാന്തം എന്താകുന്നു? ഒരു ശിശുരൂപത്തിലാവുകയും ചെയ്യുന്നു. പിന്നെ പുരുഷനും സ്ത്രീയിലും കാണപ്പെടുന്ന ക്രോമോസോമുകൾ നമുക്ക് എന്ത് ചെയ്യാം? XY എന്ന് നമുക്ക് തരംതിരിക്കാം എന്നുള്ളതാണ്. ഈ തരംതിരിക്കലിലൂടെ XY ക്രോമോസോമുകളുടെ കൂടിച്ചേരലിൽ പുരുഷനിൽ നിന്നും എക്സും സ്ത്രീയിൽ നിന്ന് വഴിയും വരുമ്പോൾ അത് പോസിറ്റീവ് ആകുന്നു. അതെന്താവുന്നു? ഒരു ബോയ് ആയി മാറുന്നു. എന്നാൽ പുരുഷനിൽ നിന്ന് എക്സും സ്ത്രീയിൽ നിന്ന് വൈയും വരുമ്പോൾ അതെന്താവുന്നു? ഈ പിന്നെ പോസിറ്റീവ് വരുമ്പോൾ അത് ഗേൾ ആവുന്നു. അത് പോസിറ്റീവാണ്. പുരുഷനിൽ നിന്ന് എക്സും അതേപോലെ തന്നെ സ്ത്രീയിൽ നിന്നും എക്സ് വരുമ്പോൾ അതെന്തായിരിക്കും? അത് ഗേൾ ആയിരിക്കും എന്നുള്ളതാണ്. പുരുഷനിൽ നിന്ന് സ്ത്രീയിൽ നിന്ന് എക്സ് ക്രോമോസോം, പുരുഷനിൽ വൈ ക്രോമോസോം വരുമ്പോൾ അത് ആൺകുട്ടിയാവുന്നു. എന്നാൽ എക്സ് സ്ത്രീയിൽ നിന്നും എക്സ് ക്രോമോസോം പുരുഷനിൽ നിന്ന് വരുമ്പോൾ എന്തായിരുന്നു? പെൺകുട്ടിയാവുന്നു. ഇനി വൈ ക്രോമോസോമുകളും എക്സ് ക്രോമോസോമുകളും കൂടി ചേർന്നാൽ ഗർഭധാരണം സംഭവിക്കില്ല. മനസ്സിലായല്ലോ? അപ്പോൾ കുട്ടി ഉണ്ടാവുകയില്ല. അതായത് പുരുഷനിൽ നിന്ന് വൈയും സ്ത്രീയിൽ നിന്ന് വൈയും വരുമ്പോൾ അവിടെ നെഗറ്റീവാണ്, അവിടെ പോസിറ്റിവിറ്റി കാണുന്നില്ല, അവിടെ എന്താ? നോ പ്രൊഡക്ഷനാണ്. അതേപോലെ തന്നെ പുരുഷനിൽ നിന്ന് വൈയും സ്ത്രീയിൽ നിന്നും എക്സും വരുമ്പോൾ അതും അവിടെ നെഗറ്റീവാണ്. സംഭവം എന്താ? നോ പ്രൊഡക്ഷനാണ്. ആ ഒരു സ്റ്റേജ് നോ പ്രൊഡക്ഷനാണ്. അപ്പം മനസ്സിലായല്ലോ എന്താണ് ജെൻഡർ ആൻഡ് ബയോളജി എന്നുള്ളത്? വെരി സിമ്പിൾ, നമ്മൾ പഠിച്ച വിഷയമാണ്. അത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? അടുത്തതായിട്ട് പറയുന്ന ഭാഗം സെക്ഷൽ അഡോൾസൻസ് ആണ് എമംഗ് ബോയ്സിൽ. അതായത് പുരുഷനിലുണ്ടാവുന്ന ആണിലുണ്ടാവുന്ന നമ്മുടെ പ്രായപൂർത്തിയിലുണ്ടാവുന്ന മാറ്റങ്ങളാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം അഡോൾസൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, പ്രായപൂർത്തിയായ ആളുകൾ. അപ്പം അവിടെ ഉണ്ടാകുന്ന സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ, ഒന്നാമത് തൂക്കവും പൊക്കവും പെട്ടെന്ന് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഒരു ആൺകുട്ടി സെക്ഷൽ അഡോൾസൻസിലേക്ക് വരുമ്പോൾ അവരുടെ തൂക്കവും പൊക്കവും പെട്ടെന്ന് വർദ്ധിക്കുന്നു.
പിന്നെ അതേപോലെ തന്നെ പേശികൾക്ക് ദൃഢത കൈവരിക്കുന്നു. പേശികൾ നമുക്കറിയാലോ, കൈയിൻ്റെ പേശി, കാലിൻ്റെ പേശി, എല്ലാ പേശികൾക്കും എന്ത് ചെയ്യുന്നു, ദൃഢത, വളരെ ശക്തി വരുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം, ഒരു 7 വയസ്സായ കുട്ടിയുടെ ശബ്ദവും ആ ഒരു കുട്ടി 15, 16, 18 വയസ്സാകുമ്പോൾ ആ കുട്ടിയുടെ ശബ്ദത്തിലുണ്ടാകുന്ന മാറ്റവും വേരിയേഷൻസ് മനസ്സിലായോ. അപ്പം ശബ്ദത്തിൽ മാറ്റം ഉണ്ടാകുന്നു. പിന്നെ നമുക്കറിയാം, മുഖത്ത് രോമ വളർച്ച ഉണ്ടാകും, താടി, മീശ, അതേപോലത്തെ സാധനങ്ങൾ, അതേപോലത്തെ രോമ വളർച്ച ഉണ്ടാകും. അവസാനമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു പോയിൻ്റ് മാത്രമേ ഉള്ളൂ, 4 പോയിൻ്റ് പഠിച്ചാൽ മതി. പിന്നെ ലൈംഗിക അവയവങ്ങൾക്ക് വളർച്ച പ്രാപിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായല്ലോ. അപ്പോൾ ആ 4 പോയിൻ്റ് നിങ്ങൾ പഠിക്കാം. ഇനി വേണ്ടവർക്ക് ഞാൻ പറഞ്ഞുതരാം. കക്ഷഭാഗങ്ങളും ജനനേന്ദ്രിയങ്ങളിലും രോമ വളർച്ച ഉണ്ടാകുന്നു. പിന്നെ അതേപോലത്തെ കാര്യങ്ങളാണ് അവിടെ ഉണ്ടാകുന്നു. പിന്നെ ലൈംഗികമായ കാര്യങ്ങൾ അറിയുന്നതിന് താല്പര്യമുണ്ടാകുന്നു. മനസ്സിലായോ? ലൈംഗികമായ കാര്യങ്ങൾ അറിയുന്നതിന് താല്പര്യമുണ്ടാകുന്നു. അത് വേണ്ടവർ എഴുതിയാൽ മതി. 4 പോയിൻ്റ് നിങ്ങൾ പഠിച്ചു പോയാൽ മതി. നിങ്ങൾ ബാക്കിയുള്ള മറക്കില്ല എന്നുള്ളവരെന്ത് ചെയ്യുക, നിങ്ങൾ ബാക്കിയുള്ള പോയിൻറ്റ്സും എന്ത് ചെയ്യാം, നോട്ട് ചെയ്യാം, പഠിക്കാം. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു, ഇവിടെ ബോയ്സിൻ്റെ അഡോൾസനസ് പറഞ്ഞു. എന്നാൽ ഇനി സെക്ഷൽ അഡൾട്ട്ഹുഡ് ഇൻ ഫീമെയിൽ ചിൽഡ്രൻസ്, ഈ പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന, ഈ പ്രായപൂർത്തിയാവുന്ന സമയത്തുണ്ടാകുന്ന സെക്ഷൽ ചേഞ്ചിങ്സ്, വ്യതിയാനങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ആൺകുട്ടികളിൽ പറഞ്ഞതുപോലെ തന്നെ തൂക്കവും പൊക്കവും വർദ്ധിക്കുന്നു. രണ്ടാമത്തത്, മാറിടം വികസിക്കുന്നു, സ്തനങ്ങൾ വളരുകയും ചെയ്യുന്നു, അറിയാലോ. മൂന്നാമത്തത്, അരക്കെട്ട് വികസിക്കുന്നു എന്നുള്ളതാണ്. നാലാമത്തത്, പുരുഷനിൽ പറഞ്ഞതുപോലെ തന്നെ കക്ഷഭാഗത്തും ജനനേന്ദ്ര ഭാഗത്തും രോമവളർച്ച ഉണ്ടാകുന്നു. ഇനി വേണ്ടവർക്ക് പഠിക്കാം. ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായി ഗർഭപാത്രം വളരുന്നു, മാസമുറ, അതായത് മെൻസസ് ഉണ്ടാകുന്നു. മനസ്സിലായല്ലോ. ഈ 2 പോയിൻ്റ് നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചാൽ മതി. ഞാൻ പറഞ്ഞ ബാക്കിയുള്ള 4 പോയിൻറ്റ്സും നിങ്ങൾക്ക് അറിയാം, പെട്ടെന്ന് പഠിയും. അതായത് ഇതൊക്കെ നമുക്കറിയാവുന്ന വിഷയമായതുകൊണ്ട്, ജീവിതപരമായിട്ടുള്ള വിഷയങ്ങളായതുകൊണ്ട്, ഡിപ്പെൻഡ് ചെയ്ത വിഷയങ്ങളായതുകൊണ്ട് ഇത് പഠിക്കണമെന്നില്ല. നമ്മളുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് എഴുതിയെടുക്കാവുന്ന വിഷയമുള്ളൂ. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഭാഗത്തിലേക്ക് കിടക്കാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം മെൻസ്ട്രുവേഷൻ എന്നുള്ള ഒരു സബ് ഹെഡിങ്ങിലാണ്. നമ്മളിപ്പോൾ പഠിക്കുന്ന വിഷയം വുമൻസ് എഡ്യൂക്കേഷനെ കുറിച്ചാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ഭാഗമായി വരുന്നതാണ് മെൻസ്ട്രുവേഷൻ. നമുക്കറിയാം ആർത്തവം എന്നുള്ളത്. ആ ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ, ഒരു പെൺകുട്ടിക്ക് ലൈംഗിക പ്രായപൂർത്തിയും സന്താനോൽപാദനവും ശേഷിയും ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണമാണ് എന്നുള്ളത് മെൻസ്ട്രുവേഷൻ അഥവാ ആർത്തവം എന്നുള്ളത്. എല്ലാ മാസവും അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം വിസർജനം നടക്കുകയും ഗർഭധാരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അതിന് വേണ്ടി ഗർഭപാത്രത്തിൻ്റെ ഗർഭപാത്രത്തിൻ്റെ ഉൾപ്പാട തടിക്കുകയും രക്തം സംഭരിക്കുകയും ചെയ്യുന്നു. മനസ്സിലാക്കണം, രക്തം സംഭരിക്കുകയും ചെയ്യുന്നു. ആ ഗർഭധാരണ നടന്നില്ലെങ്കിൽ ഈ ഉൾപ്പാടയും രക്തവും പുറത്തു പോകും. ഈ രക്തം പോക്ക് സാധാരണ എല്ലാ മാസവും 6-7 ദിവസം നീണ്ടു നിൽക്കും. 10 മുതൽ 16 വയസ്സിനുള്ളിലാണ് ആർത്തവം ആരംഭിക്കുന്നത്. നമുക്ക് ഈ ആർത്തവം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കിക്കോളൂ. അതായത് ഗർഭധാരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുന്നല്ലോ. ആ ഗർഭധാരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ആ ഗർഭപാത്രത്തിൻ്റെ ഉൾപ്പാട തടിക്കുകയും അവിടെ രക്തം സംഭരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവിടെ ഗർഭം ധരിക്കുന്നില്ലെങ്കിൽ ആ ഗർഭം ധരിക്കാത്ത അവസരത്തിലുണ്ടാവുന്ന രക്തം അതായത് രക്തം പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? അതാണ് ആർത്തവം. അപ്പം ഈ ഒരു എല്ലാ മാസവും 6-7 ദിവസം നീണ്ടു നിൽക്കും ഈ ഒരു ആർത്തവം എന്നുള്ളത്. ഈ തുടങ്ങുന്നത് 10 മുതൽ 16 വയസ്സിലാണ് ഈ ആർത്തവം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ എല്ലാ മാസവും ആർത്തവം ഉണ്ടാകണമെന്നില്ല. അതായത് ഈ ഒരു 10, 16 ഈ ഒരു ഡേറ്റിലാണല്ലോ, ഈ ഒരു ഇയറിലാണല്ലോ ഈ തുടങ്ങുന്നത്. അപ്പോൾ ഈ തുടക്കത്തിൽ എല്ലാ മാസവും കൃത്യമായിട്ട് ആർത്തവം ഉണ്ടാവണമെന്നില്ല. ഒരു 1-2 വർഷം എടുക്കും ആർത്തവക്രമത്തിന് എന്നുള്ളത്. മനസ്സിലായല്ലോ. അപ്പം അടുത്തത്, ആർത്തവം തുടങ്ങുന്നതിൻ്റെ 1-2 ദിവസം മുമ്പ് തന്നെ ചിലർക്ക് മാനസിക പിരിമുറുക്കങ്ങൾ, അറിയാലോ, മാനസിക പിരിമുറുക്കവും തലവേദനയും മറ്റു അസ്വസ്ഥതകളും അനുഭവപ്പെടാറുണ്ട്.
ഓക്കെ. ആർത്തവ സമയത്ത് അടിവയറ്റിലും മുതുകിലും വേദന അനുഭവപ്പെടുകയും സാധാരണയാണ്. മനസ്സിലായല്ലോ. അപ്പോൾ ശരീര വലിപ്പം വർദ്ധിക്കുന്നതോടൊപ്പം ശാരീരിക അവയവങ്ങളിലുള്ള മാറ്റവും ഇവിടെ പ്രകടമാകുന്നു എന്നുള്ളതാണ്. ഓക്കെ. അപ്പോൾ മനസ്സിലാകുന്ന വിഷയങ്ങളാണ്. ഒന്നുകൂടെ ചിന്തിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ. അടുത്തതായിട്ട് നെക്സ്റ്റ് ഭാഗം പറയുന്നത് സെക്ഷൽ മാട്രേഷൻ. സെക്ഷലായിട്ടുള്ള മാട്രേഷൻസ്, വലിപ്പം കൂടുന്നതിനെ കുറിച്ചുള്ള ഭാഗമാണുള്ളത്. നമുക്കറിയാം, ശരീരം വലിപ്പം വർദ്ധിക്കുന്നതോടൊപ്പം കൗമാരാരംഭത്തോടെ പ്രത്യുൽപാദന അവയവങ്ങളിലും വികസിക്കുന്നു. അപ്പോൾ സെക്ഷലായിട്ടുള്ള മാട്രേഷൻ ഉണ്ടാവുന്നു. സെക്ഷൽ മാട്രേഷൻ സെക്ഷൽ അവയവങ്ങളിൽ എന്തെന്നു വർധനവ്, വലിപ്പം കൂടുന്ന ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ശരീര വലിപ്പം കൂടുന്നതിനനുസരിച്ച് എന്തുണ്ടാവുന്നു, നമ്മുടെ ഈ ഒരു പ്രത്യുൽപാദന അവയവങ്ങളിലും വികസിക്കുന്നു എന്നുള്ളതാണ്. ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായി സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക സമൃദ്ധിയുമായി ബന്ധപ്പെട്ട ലൈംഗിക ചോദനകൾ, ഡിമാൻഡ് എന്നൊക്കെ പറയില്ല, ചോദനം, ആ ഒരു ചോദനകൾ എന്തെന്നു പ്രകടമാകുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് എതിർലിംഗത്തിൽപ്പെട്ടവരോട് ആകർഷണവും അനുഭവപ്പെടുന്നത് സാധാരണയാണ്. മനസ്സിലായോ? എതിർലിംഗത്തോട് ആകർഷണം അനുഭവപ്പെടും എന്നുള്ളതാണ്. അത് സെക്ഷൽ മാട്രേഷനിൽ വരുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് പുരുഷനിലെ ലൈംഗിക അവയവങ്ങളും അവയുടെ ധർമ്മങ്ങളുമാണ്. അത് മുഴുവനും പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നത് എത്ര പഠിക്കുക. അതേപോലെ തന്നെ സ്ത്രീകളതും മുഴുവനും പറയും. അതിൽ നിങ്ങൾ പഠിക്കാൻ കഴിയുന്ന എത്ര പഠിക്കുക. ഓക്കെ. ഒന്നാമത് പറയുന്നത് പെനിസ്, ലിംഗം എന്നുള്ളതാണ്. അതിൽ ഉത്തേജിക്കപ്പെടുമ്പോൾ രക്തം കേന്ദ്രീകരിക്കുകയും ബലമുള്ളതായി തീരുകയും ചെയ്യുന്നു. മനസ്സിലായോ? രണ്ടാമത്തേത് വൃഷണ സഞ്ചി, അതായത് സ്കോട്ടം. അതിൽ ലിംഗത്തിൻ്റെ തുടക്ക സ്ഥാനമുള്ള ഒരു സഞ്ചിയാണിത്. അതിൽ പുരുഷ ബീജത്തിൻ്റെ ഉൽപ്പാദനവും നിലനിൽപ്പും അവിടെയാണ്. മനസ്സിലായല്ലോ? അപ്പം വൃഷണ സഞ്ചി സ്കോട്ടമാണ്. ഓക്കെ. പിന്നെ വാസ് ഡിഫറൻസി. അതിൽ വാസ് ഡിഫറൻസിൽ വൃഷണത്തിൽ നിന്നും മൂത്രനാളിയിലേക്ക് പുരുഷ ബീജത്തെ വഹിക്കുന്ന കുഴലാണ് വാസ് ഡിഫറൻസ്. ഓക്കെ. അപ്പം വൃഷണത്തിൽ നിന്ന് പെനിസിലേക്ക്, അതായത് മൂത്രനാളയിലേക്ക് പുരുഷ ബീജത്തെ വഹിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു കുഴൽ. പിന്നെ ടെസ്റ്റസ് വൃഷണസഞ്ചിക്കുള്ളിലെ ഉരുണ്ട രണ്ട് ഗ്രന്ഥികളാണ് ടെസ്റ്റസ് എന്നുള്ളത്. പുരുഷ ഹോർമോൺ നിർമ്മിക്കുന്നത് എന്താണ്? ടെസ്റ്റസ് ആണ് എന്നുള്ളതാണ്. പിന്നെ സെമിനാൽ വെസിക്കിൾ എന്നുള്ളത് മൂത്രസഞ്ചിക്കടുത്തായി ഇത് സ്ഥിതി ചെയ്യുന്നു. ശുക്ലം എന്നറിയപ്പെടുന്നു. അതായത് സെമിനാൽ വെസിൽ എന്നുള്ളത് ശുക്ലം എന്നറിയപ്പെടുന്ന കൊഴുത്ത വെള്ള നിറമുള്ള ദ്രാവകം പുറപ്പെടുവിക്കുന്നത് ഇതിൽ നിന്ന് സെമിനാൽ വെസിക്കിൾ എന്നതിൽ നിന്നാണ് ശുക്ലം പുറപ്പെടുവിക്കുന്നത്. മനസ്സിലായല്ലോ? അത് മൂത്രസഞ്ചിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒന്നാണ്. ആറാമത്തത് പ്രൊസ്റ്റേറ്റ് ഗ്ലാഡ്സ് ആണ്. പ്രൊസ്റ്റേറ്റ് ഗ്ലാഡ്സ് എന്ന് പറഞ്ഞാൽ മൂത്രനാളി തുടങ്ങുന്നിടത്തായി മൂത്രസഞ്ചിക്കടുത്തുള്ള ഒരു അടക്കയുടെ വലിപ്പത്തിലുള്ള ഗ്രന്ഥിയാണ് ഈ സംഭവം. ശുക്ലം ഉൽപ്പാദിക്കുന്നത് ഈ ഗ്രന്ഥിയാണ്. മനസ്സിലായോ? മറ്റേത് ശുക്ലത്തിൻ്റെ വെള്ള നിറമുള്ള ദ്രാവകം ഈ സെമിനാൽ വെസിൽ എന്നുള്ളത് ശുക്ലത്തിൻ്റെ വെള്ള നിറമുള്ള ദ്രാവകം പുറപ്പെടുവിക്കുന്നതാണ് ഈ ഒരു സെമിനാൽ വെസിൽ. എന്നാൽ പ്രൊസ്റ്റേറ്റ് ഗ്ലാൻഡ്സ് എന്ന് പറയുമ്പം അത് ശുക്ലം പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥിയാണ്, ശുക്ലം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. മനസ്സിലായോ? ഏഴാമത്തത് മൂത്രനാളിയാണ്. മൂത്രനാളി എന്ന് പറയുമ്പോൾ യൂറീതർ. അതിൽ മൂത്രസഞ്ചിയിൽ നിന്നും മൂത്രം പുറത്തേക്ക് കൊണ്ടുവരുന്ന കുഴലാണിത്. ശുക്ലം പുറത്തേക്ക് വരാനുള്ള വഴിയും ഇതാണ്. മനസ്സിലാകും. പിന്നെ പുരുഷ ബീജം, സ്പേം, അതായത് മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണാൻ കഴിയുന്ന വാൽമാക്രിയുടെ രൂപമുള്ള ഒരു കോശമാണെന്ത്? സ്പേം എന്നുള്ളത്. പിന്നെ ശുക്ലം, സെമൻ, അതായത്
അതായത് ഈ സ്ഖലന സമയത്ത് ലിംഗത്തിൽ നിന്നും വിസർജിക്കപ്പെടുന്ന വെള്ള നിറത്തിലുള്ള സ്രവം, അതാണ് സ്പെമൻ, ശുക്ലം. ഇതിൽ പുരുഷ ബീജങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. മനസ്സിലായോ? 10ാമത്തത് എനക്ഷനാണ്, അതായത് ഉത്തേജനമാണ്. ലൈംഗിക ചിന്തകൾ, സ്പർശനം, ചൂട്, ലൈംഗിക പ്രചോദനങ്ങൾ എന്നിവയുടെ ഫലമായി പുരുഷലിംഗം രക്തം കൊണ്ട് നിറഞ്ഞ് വലിഞ്ഞു മുറുകി ബലമുള്ളതായി മാറുന്ന അവസ്ഥ. ഈ അവസരത്തിൽ ലിംഗത്തിൻ്റെ വണ്ണവും നീളവും വർദ്ധിക്കുന്നു. മനസ്സിലായോ? അതാണ് എനക്ഷൻ, ഉത്തേജനം എന്നുള്ളത്. 11 ശുക്ലസ്ഖലനമാണ്, അതായത് ഇജാക്കുലേഷനാണ്. ഇജാക്കുലേഷൻ എന്ന് പറയുമ്പോൾ ലൈംഗികോദ്ദീപനത്തിൻ്റെ ഫലമായി ശുക്ലം പുറത്തേക്ക് വരുന്ന പ്രക്രിയയാണ്. അതായത് ലൈംഗികോദ്ദീപനത്തിൻ്റെ ഫലമായിട്ട് സ്പേം അതല്ലെങ്കിൽ സെമൻ അത് പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണെന്നുള്ളത് ഇജാക്കുലേഷൻ എന്നുള്ളത്. മനസ്സിലായല്ലോ? ഇനി ഇപ്പോൾ നമ്മൾ 11 കാര്യങ്ങൾ പറഞ്ഞു. ആ 11 കാര്യങ്ങളിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ പഠിക്കുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. കഴിയുന്നത്ര നിങ്ങൾ പഠിക്കുക. രണ്ടാമതായിട്ട് സ്ത്രീകളിലെ ലൈംഗിക അവയവങ്ങളും പ്രവർത്തനങ്ങളുമാണ് പറയുന്നത്. ഒന്നാമത്തത് ലബിയ മജോറ എന്നുള്ളതാണ്. ലബിയ മജോറ എന്നുള്ളത് യോനിയുടെ ഇരുവശമുള്ള മടക്കുകളാണ്. ഈ ലബിയ മജോറ എന്നുള്ളത് യോനിമുഖം, മൂത്രനാളി തുടങ്ങിയവയെ സംരക്ഷിക്കുന്നത് ഈ മടക്കുകളാണ് എന്നുള്ളതാണ്. അടുത്തതായിട്ട് രണ്ടാമത് പറയുന്നത് ക്ലിറ്റോറിസ് ആണ്. ക്ലിറ്റോറിസ് എന്ന് പറയുമ്പോൾ ലബിയ, അതായത് ലബിയ മജോറ അല്ലേ, ആ ലബിയ വന്ന് മുട്ടുന്നതിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ നീണ്ട ഘടനയുള്ള ഭാഗമാണ് ക്ലിറ്റോറിസ് എന്നുള്ളത്. സ്ത്രീയുടെ ലൈംഗികോത്തേജന ഭാഗമാണിത്. ക്ലിറ്റോറിസ് എന്നുള്ളത് അതിൻ്റെ അറ്റത്തിൽ നിന്ന് തുടങ്ങുന്നത് ഈ ലബിയ മജോറയുടെ. മൂന്നാമത്തത് വിജിനൽ ഓപ്പണിംഗ് ആണ്. അത് പറയുന്നത് മൂത്രദ്വാരത്തിനും മലദ്വാരത്തിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വാരമാണിത്. ആർത്തവരക്തം ഒഴുകുന്നത് ഇതിലൂടെയാണ്. മനസ്സിലായല്ലോ? മൂത്രദ്വാരത്തിനും മലദ്വാരത്തിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വാരം. മനസ്സിലായല്ലോ? നാലാമത്തത് യോനി വെജിന എന്നുള്ളതാണ്. അവിടെ പ്രസവ സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ഭാഗം. സംയോഗവേളയിൽ കുഞ്ഞിൻ്റെ ജനന സമയത്തും ആവശ്യത്തിന് വികസിക്കാവുന്ന കഴിവ് ഈ ഭാഗത്തിനുണ്ട്. കുഞ്ഞിൻ്റെ ജനനസമയത്ത് സംയോഗവേളയിൽ വികസിപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ ഒരു യോനിക്കുണ്ട് വെജിനയ്ക്കുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഹൈമണാണ്, കന്യാചർമ്മമാണ്. നമുക്കറിയാം യോനിയുടെ ഭാഗമായി യോനിയെ ഭാഗികമായി മൂടുന്ന കുറുകെയുള്ള ഒരു പാടയാണ് ഈ കന്യാചർമ്മം എന്നുള്ളത്. കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴോ ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴോ അത് പൊട്ടിപ്പോകുന്നു എന്നുള്ളതാണ്. ഇനി ആറാമത്തത് കെർവിക്സ് എന്നുള്ളതാണ്. കെർവിക്സ് ഗർഭപാത്രത്തെ യോനിയുമായി യോജിപ്പിക്കുന്ന ഇടുങ്ങിയ ഭാഗമാണ് കെർവിക്സ്. മനസ്സിലായി? ഗർഭപാത്രത്തെ യോനിയുമായി യോജിപ്പിക്കുന്ന ഇടുങ്ങിയ ഭാഗം. ഏഴാമത്തതായി അട്രസ് ആണ്. അട്രസ് എന്ന ഗർഭകാലത്ത് കുഞ്ഞു വളർന്നു വരുന്ന ഒരു അവയവമാണ് അട്രസ്, ഗർഭപാത്രം എന്നുള്ളത്. ആർത്തവ സമയത്ത് ഗർഭപാത്രത്തിനുള്ളിൽ ഭിത്തിയിലെ രക്തക്കുഴലുകളാണ് ഒരു ലൈനിങ് ഉണ്ടാക്കുന്നു. അതിനുള്ളിലാണ് ഗർഭകാലത്ത് കുഞ്ഞ് വളരുന്നത്. മനസ്സിലായല്ലോ? ആ ലൈനിങ്ങിനുള്ളിൽ. എട്ടാമത് ഓവറീസ്, അണ്ഡാശയം എന്നുള്ളതാണ്. ഗർഭാശയത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ദീർഘവൃത്താകാരമുള്ള ഒരു ഭാഗമാണ്. അണ്ഡങ്ങളെയും സ്ത്രീ ലൈംഗിക ഹോർമോണുകളെയും ഉൽപ്പാദിപ്പിക്കുന്നത് അണ്ഡാശയത്തിൽ നിന്നാണ്, അതായത് ഓവറീസിൽ നിന്നാണ്. മനസ്സിലായല്ലോ? അതൊക്കെ മനസ്സിലാക്കാം. പിന്നെ അടുത്തതായിട്ടുള്ളത് ഓവൻ ഓർ എഗ്, അതായത് അണ്ഡം എന്നുള്ളതാണ്. ഓറഗ് എന്ന് തോന്നുന്നു, അണ്ഡം എന്നുള്ളതാണ്. പിന്നെ അതായത് പിന്നിൻ്റെ മൊട്ടിൻ്റെ വലിപ്പം, അതായത് പിന്നിൻ്റെ മൊട്ടുണ്ടല്ലോ, ആ പിന്നിൻ്റെ മൊട്ടിൻ്റെ വലിപ്പമുള്ള ഭാഗമാണ്. ഇത് പുരുഷ ബീജമായി കൂടിച്ചേരുമ്പോൾ ബീജസംയോഗം നടന്നില്ലെങ്കിൽ ആർത്തവ രക്തത്തോടൊപ്പം പുറന്തള്ളുന്നു. മനസ്സിലായോ? ആർത്തവ രക്തത്തോടൊപ്പം പുറന്തള്ളുന്നു ഈ ഒരു സംഭവം നടന്നില്ലെങ്കിൽ. ഓക്കെ. പിന്നെ ബീജസംയോഗം ഫെർട്ടിലൈസേഷനാണ്. ഫെർട്ടിലൈസേഷൻ പറയുമ്പോൾ അണ്ഡവും ബീജവും തമ്മിലുള്ള
കൂടിച്ചേരലാണ് എന്ത് ഫെർട്ടിലൈസേഷൻ, ബീജ സംയോഗം. മനസ്സിലായല്ലോ? ഇതാണ് സ്ത്രീയുടെ സെക്ഷലായിട്ടുള്ള ഭാഗങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു പാർട്ടായിട്ട് പറയുന്നതാണ് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്നുള്ളത് ഇൻ എംപ്ലോയ്മെൻറ്റ്. തൊഴിൽപരമായിട്ടുള്ള ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, ഇവിടെ സ്ത്രീയുടെ ഡിസ്ക്രിമിനേഷൻ ആയിരിക്കും ഇവിടെ കൂടുതലായിട്ട് സൂചിപ്പിക്കുന്നത്, കാരണം ഇതൊരു വുമൺ സ്റ്റഡീസ് ആണല്ലോ. അപ്പം സ്ത്രീ വിദ്യാഭ്യാസം നേടാൻ തുടങ്ങിയതോടെ പല തൊഴിൽ മേഖലകളിലേക്കും അവർ പ്രവേശിച്ചു എന്നുള്ളതാണ്. ടീച്ചേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ മറ്റുള്ള അക്കൗണ്ടിങ് മേഖലയിലാണെങ്കിലും ബിസിനസ് മേഖലകളിലാണെങ്കിലും സ്ത്രീ വിദ്യാഭ്യാസം നേടിയതിന് ശേഷം പല തൊഴിലിലേക്കും പ്രവേശിച്ചു എന്നുള്ളതാണ്. ശാരീരികമായി അധ്വാനം കുറഞ്ഞ തൊഴിലുകളാണ് സ്ത്രീകൾക്ക് നല്ലത്, കാരണം അവരുടെ ഒരു ഫിസിക്കലായിട്ട് അവരുടെ കഴിവുകൾ കുറവാണ്. ജീവിതത്തിലെന്ന പോലെ തൊഴിൽ മേഖലകളിലും സ്ത്രീകൾക്ക് ധാരാളം വിവേചനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മുന്നേ പറഞ്ഞു, ജീവിതത്തിൽ പല വിവേചനങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു വിവേചനം അവർക്ക് തൊഴിലിലും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എന്തായിട്ടുണ്ട്, ആ തൊഴിലുകളിലും അവരിൽ വിവേചനം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് ധാരാളം വിവേചനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട് ഈ തൊഴിൽ മേഖലകളിൽ. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ പുരുഷനെ പോലെ തുല്യമായി ജോലി ചെയ്താലും അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വേതനമാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീകളും പല മേഖലകളിലും തൊഴിലുകളിൽ ഏർപ്പെടുന്നുണ്ട്, എന്നാൽ അവർക്ക് അർഹിക്കുന്ന പ്രാധാന്യമോ പരിഗണനയോ കൺസിഡറേഷനോ അവർക്ക് എന്തെന്നില്ല ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു ഡിസ്ക്രിമിനേഷനായിട്ട് എഴുതാം. അതായത് സ്ത്രീകളും പല മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്ക് എന്തില്ല അതിനുള്ള റെലവൻസോ അതേപോലെ തന്നെ അതിനുള്ള ഒരു പരിഗണനയോ അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ അടുത്ത പറയുന്നത് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയതിനു ശേഷം മാത്രമേ സ്ത്രീകൾക്ക് മറ്റു തൊഴിലിലേക്ക് പ്രവേശിക്കാവൂ എന്നുള്ള ഒരു സംഭവം കൂടി, അതൊരു ഡിസ്ക്രിമിനേഷനാണ്. പുരുഷനെ പോലെ ഏത് ജോലിയിലും ഏറ്റെടുക്കുന്നതിനുള്ള കഴിവ് സ്ത്രീകൾക്കില്ല. ശരിയാണല്ലോ. എന്നാൽ തൊഴിൽ മേഖലയിൽ അത്തരമൊരു പരിഗണന ലഭിക്കാറുമില്ല. മനസ്സിലായോ? ചിന്തിച്ചാൽ മനസ്സിലാവും. അതായത് ഇത്ര ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിട്ടും അവർക്ക് ഈ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു പരിഗണന ലഭിക്കുന്നില്ല. മനസ്സിലായോ? ആ പരിഗണന ലഭിക്കുന്നില്ല. ഇനി ഔട്ട്കം ഓഫ് ഫീമെയിൽ ലേബർ, അതിൽ പറയുന്നത് ഭാരമേറിയ ജോലികൾ ചെയ്യുന്നതിലൂടെ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു. നമുക്കറിയാലോ, ഭാരമേറിയ ജോലികൾ ചെയ്താൽ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടും. പിന്നെ സംഘടിതമായ തൊഴിൽ മേഖല സ്ത്രീകളെ പ്രതികൂലമായി ബാധിക്കുന്നത്, അത് പ്രതികൂലമായി ബാധിക്കും. സംഘടിത ജോലി ആണും പെണ്ണും അത് അങ്ങനെ പറയുന്നു. അതിൻ്റെ ചില വശങ്ങളിൽ നോക്കിയാൽ. അടുത്തത് പല തൊഴിലുകളിലും സ്ത്രീകളുടെ പൊതു താല്പര്യത്തിന് തടസ്സമാകുന്നു. ചില തൊഴിലുകൾ സ്ത്രീകൾക്കുണ്ടാവുന്ന പൊതു താല്പര്യങ്ങളുണ്ട്, ആ താല്പര്യങ്ങൾ തടസ്സമാകുന്നു. അവസാനമായിട്ട് എഴുതേണ്ടത് തൊഴിലിൻ്റെ കൂടെ കുടുംബത്തിൻ്റെ ചുമതല കൂടി നിർവഹിക്കേണ്ടി വരുമ്പോൾ ജോലിയുടെയോ കുടുംബത്തിൻ്റെയോ മൂല്യത്തിന് നഷ്ടം സംഭവിക്കുന്നു. ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റേതിൻ്റെ മൂല്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്തുണ്ട്, എംപ്ലോയ്മെൻറ്റിലുമുണ്ട് എന്നാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. ഓക്കെ, ചിത്രീകരിക്കുന്നതെന്നല്ല, വരച്ച് കാണിക്കുന്നത്. അടുത്തതായി പറയുന്നത് ഹ്യൂമൻ ബയോളജി ആൻഡ് സെക്ഷൽ ബിഹേവിയർ ആണ്. അവസാനമായിട്ടുള്ള ഈ ഒരു മൊഡ്യൂളിൻ്റെ പാർട്ടാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, അത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഭാഗം നോട്ട് ചെയ്യുക, പറയുന്ന ഭാഗം നോട്ട് ചെയ്യുക. ഓക്കെ, ഭക്ഷണം കഴിച്ചാൽ മനുഷ്യനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് സെക്ഷൽ എന്നുള്ളത്, ബിഹേവിയർ എന്നുള്ളത്. ഒരുപക്ഷെ പല സന്ദർഭങ്ങളിലും ആഹാരത്തേക്കാൾ ഏറെ മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒന്നാണ് സെക്സ് എന്നുള്ളത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തിൽ അതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സ്ത്രീക്കും പുരുഷനും പരസ്പരം ആകർഷിക്കാനും സ്വീകരിക്കാനുള്ള കഴിവോടെയാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം എന്താണ്, സ്ത്രൈണരും പുരുഷദാഹങ്ങളും കാണും. പുരുഷദാഹങ്ങളും കാണും. അതായത് ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം സ്ത്രൈണരും ദാവങ്ങളും കാണും. 100% സ്ത്രീയോ, കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ അപ്പോൾ ഇവിടെ എന്തില്ല, 100% സ്ത്രീയോ പുരുഷനോ ആയൊരു വ്യക്തിയെയും കാണാനാവില്ല. മനസ്സിലായോ?
ഓക്കെ. സ്ത്രീയിൽ പുരുഷ ദാവങ്ങളും പുരുഷനിൽ സ്ത്രൈണവതയും കാണാറുണ്ട്. മനസ്സിലായോ? ഇവ മിതമാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അമിതമാവും തോറും മൂന്നാമതൊരു ലിംഗാകർഷനായി ട്രാൻസ്ജെൻഡേഴ്സ് മാറും. മനസ്സിലായോ? അതായത് സ്ത്രൈണരും പുരുഷദാവങ്ങളും എല്ലാവരിലും കാണും. ഒരു സ്ത്രീയോ പുരുഷനോ ആയ ഒരു വ്യക്തിയെയും കാണാനാവില്ല 100%. ഓക്കെ, മനസ്സിലായോ? പക്ഷേ ഇതിൻ്റെ ഈ സ്ത്രീയുടെയും പിന്നെ സ്ത്രീയിൽ പുരുഷദാവങ്ങളും പുരുഷനിൽ സ്ത്രൈണതയും കാണാറുണ്ട്. ഇവ മിതമാണെങ്കിൽ കുഴപ്പമില്ല. അമിതമായിട്ടുണ്ടാകുമ്പോൾ അവിടെ എന്തൊന്നു മറ്റൊരു ലിംഗം ഉണ്ടാകുന്നു. അതാണെന്ത്? ട്രാൻസ്ജെൻഡേഴ്സ്. അതായത് പുരുഷദാവങ്ങളും സ്ത്രൈണതയും അധികമാവുമ്പോൾ ഉണ്ടാകുന്നതാണ് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാകുക. സ്ത്രീകളിൽ പുരുഷദാവങ്ങളും പുരുഷനിൽ സ്ത്രൈണതയുമാണ് ഉണ്ടാകുന്നത്. അത്രയേ ഉള്ളൂ ഈ ഒരു മൊഡ്യൂൾ. പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നോട്ട് ചെയ്യുക, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിൽ കുറച്ച് ഭാഗം ഒന്ന് കൂടുതലായിട്ട് പഠിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് ലൈംഗിക അവയവങ്ങളെ കുറിച്ചാണ്. അതൊന്ന് നിങ്ങൾ കോഡ് ഇട്ടിട്ടോ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് അതൊന്ന് സെറ്റാക്കുക. ഓക്കെ, എന്നാൽ